ഹായ് ഓൾ അസ്സലാമു അലൈക്കും. NF കണ്ണൂർ കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു ട്രാവൽ ബ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് നമ്മുടെ സ്വന്തം കണ്ണൂരിൽ വന്നിരിക്കുകയാണ്. കണ്ണൂർ താഴെ ചൊവ്വയിൽ ചാല റോഡിലുള്ള സെക്യൂറ സെൻറ്ററിലാണ് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 28 കിലോമീറ്ററോളം ഉണ്ട് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലോട്ട്. ഇപ്പോൾ നമ്മൾ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കാറ് പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ലിഫ്റ്റ് വഴി മുകളിലോട്ട് കയറാൻ പറ്റും. ഇവിടെ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 20 രൂപ നമ്മൾ ഇവിടെ അടക്കണം. അതിനുശേഷം ലിഫ്റ്റ് വഴി നമുക്ക് ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറാം. നല്ല വിശാലമായിട്ടുള്ള ഏകദേശം ഒരേ സമയം 250ഓളം കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള വിശാലമായിട്ടുള്ളൊരു പാർക്കിംഗ് ഏരിയ തന്നെയായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ ഹൈപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അത് ഓഫർ പ്രൈസിലുള്ളതുകൊണ്ട് അല്ലാതെ ഓഫറൊന്നും ഇല്ലാത്ത സാധനങ്ങളുണ്ട്. എന്ത് സാധനം നമുക്ക് ആവശ്യമായാലും ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ നമുക്ക് ലഭിക്കും. അപ്പോൾ സോപ്പ് പൊടി, അതുപോലെ തന്നെ ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഉണ്ടല്ലോ, അതിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. അതുപോലെ വെജിറ്റബിൾസിനും നല്ല ഓഫർ ഉണ്ടായിരുന്നു. ഈ ഒരു ഹൈപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് 2 ആഴ്ചയോളമായി. പക്ഷേ ഇവിടെ ഭയങ്കര തിരക്കായത് കാരണം നമുക്ക് വരാൻ പറ്റിയിട്ടില്ല. കാരണം വീഡിയോ എടുക്കേണ്ട ഉദ്ദേശത്തിലാണല്ലോ നമ്മൾ വരുന്നത്. അപ്പോൾ ചെറിയൊരു തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് 2 ആഴ്ച വൈകിയത്. എന്നാലും നമ്മൾ വന്ന സമയത്തും നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു സീസണിൽ നമുക്ക് ലഭിക്കുന്ന എല്ലാ തരം ഫ്രൂട്ട്സുകളും ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ ഉണ്ടായിരുന്നു. അതായത് ചക്ക വരെ ഉണ്ട് കേട്ടോ ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ. അപ്പോൾ ചക്കയൊന്നും നമ്മൾ കണ്ണൂരുകാർക്ക് ആവശ്യം ഉണ്ടാവില്ല. കാരണം ഇഷ്ടംപോലെ ചക്കയുള്ള നാടാണല്ലോ നമ്മുടെ കണ്ണൂർ. അതുകൊണ്ട് ചക്കയൊന്നും ആവശ്യം വരില്ല. എന്നാലും ചക്ക വരെ ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ ഉണ്ടായിരുന്നു. ഫ്രൂട്ട്സ് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത സെക്ഷനായിട്ട് വരുന്നത് വെജിറ്റബിൾസാണ്. നല്ല ഫ്രഷായിട്ടുള്ള എല്ലാ തരം വെജിറ്റബിൾസും ഉണ്ട്. വിലയും നല്ല ഓഫർ ഉണ്ടായിരുന്നു. വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ടിൻ്റെയും എല്ലാ സാധനങ്ങളുടെയും പ്രൈസ് അതാത് സാധനത്തിൻ്റെ മുകളിലായിട്ട് തന്നെ പ്രൈസ് ടാഗായിട്ട് അവർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറികളാണ് കേട്ടോ. നമ്മൾ കുറേ പച്ചക്കറികളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഓഫറും ഉണ്ടായിരുന്നു പച്ചക്കറികൾക്ക്. അപ്പോൾ വെജിറ്റബിൾസും അതുപോലെ തന്നെ ഫ്രൂട്ട്സും കഴിഞ്ഞാൽ അടുത്ത സെക്ഷനായിട്ട് വരുന്നത് മീറ്റും ഫിഷുമാണ്. മീറ്റുകളാണെങ്കിൽ ബീഫ്, ചിക്കൻ, മട്ടൻ, താറാവ്, കാട, മുയൽ, ഇങ്ങനെ എല്ലാ തരത്തിലുള്ള മീറ്റും ഇവിടെ ലഭിക്കുന്നുണ്ട്. എല്ലാം ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം അതിൻ്റെ തൊട്ടടുത്ത് ആയിട്ട് തന്നെയാണ് ഫിഷ് ഐറ്റംസ് ഉള്ളത്. കണ്ടോ, ചക്ക ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഫിഷാണ് വരുന്നത്. ഫിഷും എല്ലാത്തരം ഐറ്റംസും ഇവിടെ ഉണ്ട്. പക്ഷെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു മീനുകൾക്കൊക്കെ. നമ്മളത് വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ബേക്കറി ഐറ്റംസാണ് വരുന്നത്. ഇതൊക്കെ ഫ്രഷായിട്ട് ഇവർ ഇവിടുന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ്. നല്ല തരം ഡെസേർട്ടുകളും കേക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഹൈപ്പർ മാർക്കറ്റൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് വന്നാലോ.
അങ്ങനെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഏകദേശ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ നട്ട്സിൻ്റെ സെക്ഷനിലോട്ടാണ് പോകുന്നത്. ഇവിടെ വന്നപ്പോൾ ശരിക്കും കണ്ണ് തള്ളിപ്പോവും, അത്രയ്ക്ക് നട്ട്സിൻ്റെ ഒരു ശേഖരം തന്നെ ഉണ്ടായിരുന്നു. ക്വാളിറ്റി കുറഞ്ഞതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ട് നമുക്ക് ഏത് വേണമെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം, അത്രയ്ക്ക് ഐറ്റംസ് ഉണ്ടായിരുന്നു. കാഷ്യൂ നട്ട്സൊക്കെ 800 രൂപ മുതൽ 1200 രൂപ വരെയുള്ള കാഷ്യൂ നട്ട്സ് ഉണ്ട്. അത് ഓരോന്നും ഓരോ ക്വാളിറ്റിയിലുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഡേറ്റ്സും. പിന്നെ ഇഷ്ടം പോലെ സീഡ്സ് ഉണ്ടായിരുന്നു. ഈ ഒരു ഷെൽഫിലൊക്കെ കാണുന്നത് സീഡ്സ് ആണ് കേട്ടോ. ഇഷ്ടം പോലെ വമ്പിച്ച ശേഖരം തന്നെ അവർ നട്ട്സിനും സീഡ്സിനൊക്കെ ആയിട്ട് ഒരുക്കിയിട്ടുണ്ട്. ശരിക്കും കൺഫ്യൂഷനാവും നമുക്ക് ഈ ഒരു സെക്ഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികളുടെ ബാഗ്, നോട്ട് ബുക്ക്, അതുപോലെ തന്നെ കുടകൾ, ഇതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് പാത്രങ്ങളുടെ സെക്ഷനാണ് വരുന്നത്. നോൺ സ്റ്റിക്ക് പാത്രങ്ങളും അതുപോലെ സ്റ്റീൽ പാത്രങ്ങൾ, പ്രഷർ കുക്കർ, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടായിരുന്നു. ഈ ഒരു നോൺ സ്റ്റിക്ക് പാത്രങ്ങൾക്കൊക്കെ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ വാങ്ങിക്കാത്തത് കാരണം ഓഫറൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. പല ഓഫറും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. 799 രൂപയ്ക്ക് പത്തിരി തവ, അതുപോലെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ ദോശത്തവയും ഓഫറിലുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വാങ്ങിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഞാനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെക്കാനുള്ളതും അതുപോലെ സ്കൂൾ കുട്ടികൾക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള നല്ല ഇനം ബോട്ടിലുകളാണ് കേട്ടോ. ഇത് കണ്ടോ, ഫ്ലാസ്ക് രൂപത്തിലുള്ളത്. ഇതിന് 400 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ബോട്ടിൽ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട്. 150 രൂപയാണ് ഇതിന് റേറ്റ്. ഈ ഒരു ബോട്ടിലുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാം എടുക്കണമെന്ന് തോന്നിപ്പോവും, അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ബോട്ടിലുകൾ തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ പർച്ചേസ് ചെയ്തതിന് ശേഷം ബില്ലാക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു ബില്ലടിക്കുന്ന സമയം കൊണ്ട് നമ്മളൊന്ന് സെക്കൻഡ് ഫ്ലോറിലോട്ട് കയറി നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ കയറിയപ്പോൾ ഷോപ്പുകളൊന്നും ഓപ്പൺ അല്ല കേട്ടോ. ആകെ ഓപ്പൺ ആയിട്ടുള്ളത് ഒരു KFC ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ മാക്സിൻ്റെ ഒരു ഷോറൂം കൂടി ഓപ്പൺ ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മൂന്നാമത്തെ നിലയിലോട്ട് കയറിയപ്പോൾ ഏത് ഷോപ്പും ഓപ്പൺ അല്ലായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ നിലയിലോട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ആ ഒരു ഫ്ലോർ മാത്രമേ ഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ടുള്ളൂ. ബാക്കിയുള്ള ഷോപ്പുകളൊക്കെ ഓപ്പൺ ആവാനിരിക്കുകയാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ അതൊക്കെ ഓപ്പൺ ആവുമെന്ന് വിചാരിക്കാം. അങ്ങനെ നമ്മൾ താഴത്തെ നിലയിലോട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട് ബില്ലാക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ കണ്ണൂരുകാർക്ക് അഭിമാനിക്കാൻ പറ്റിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. ഇവിടുത്തെ നെഗറ്റീവ് പോയിൻ്റായിട്ട് എനിക്ക് ആകെ തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 20 രൂപ അവർ ഈടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പർച്ചേസ് ചെയ്ത സാധനങ്ങൾ അത് എത്ര രൂപയുടേതായാലും അത് കവറിലാക്കി തരണമെങ്കിൽ അതിനും 20 രൂപ അവർ ഈടാക്കുന്നുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വരുന്നവർ ഒന്നുകിൽ വീട്ടിൽ നിന്ന് തന്നെ കവർ കൊണ്ടുവരേണ്ടി വരും, ഇല്ലെങ്കിൽ സ്വന്തമായിട്ട് വണ്ടി ഉള്ളവരായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റൂ. അതോ അല്ലെങ്കിൽ ഇവിടുന്ന് കാശ് കൊടുത്തിട്ട് കവർ വാങ്ങിച്ചിട്ട് വേണം സാധനങ്ങൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മാത്രമാണ് എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. ബാക്കി എന്തുകൊണ്ടും വളരെ മെച്ചപ്പെട്ട ഒരു ഹൈപ്പർ മാർക്കറ്റ് തന്നെയായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലെ വിശേഷങ്ങൾ. വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ, പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയും കാണാം നല്ല നല്ല വീഡിയോകളുമായിട്ട്.
അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. താങ്ക് യു.